ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ പൊട്ടറ്റോ മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പൊട്ടറ്റോ 2 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ ഉള്ളി 6 എണ്ണം, വെളുത്തുള്ളി 2 അല്ലി, കരിവേപ്പില കുറച്ച്, മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് ചതച്ചത് 1 ടീസ്പൂൺ, കടുക് 1/2 ടീസ്പൂൺ. ഞാനിവിടെ പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ 2 പൊട്ടറ്റോ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി. ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ട ഒരു ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിലർ പൊട്ടറ്റോ മെഴുക്കുവരട്ടിക്ക് വെളുത്തുള്ളിയൊന്നും ചെറിയ ഉള്ളിയൊന്നും ചേർക്കാറില്ല. പക്ഷേ ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് പൊട്ടറ്റോ മെഴുക്കുവരട്ടിക്ക്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് വറ്റൽ മുളക് ചതച്ചെടുത്തേക്കുന്നതാണ്, കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊന്ന് മാറുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. തീ വളരെ കുറച്ച് വെച്ച് വേണം നമ്മളിത് പൊട്ടറ്റോ മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി. നമുക്ക് വേണമെങ്കിൽ പൊട്ടറ്റോ വേവിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്താലും മതി. പൊട്ടറ്റോ ഒന്നെങ്കിൽ ഓവൻ്റെ അകത്ത് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ വേവിക്കുമ്പോഴേക്കും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പ് ഇട്ട് ഇളക്കിയിട്ടൊന്ന് വേവിക്കുക. അല്ലെങ്കിൽ പാത്രത്തിനകത്ത് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുത്താലും മതി. അതാകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഇനി ചെറു തീയിൽ മൂടി വെച്ച് നമുക്കിത് പൊട്ടറ്റോ വേവിച്ചെടുക്കാം. പൊട്ടറ്റോ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതീയിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പൊട്ടറ്റോ മെഴുക്കുവരട്ടി പെട്ടെന്നാകും. നമ്മൾ ഇടയ്ക്കൊന്ന് ഇപ്പം തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് വെന്ത് കിട്ടും. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമുക്ക് തുറന്ന് വെച്ചൊന്ന് ഫ്രൈ ചെയ്യാം. ഇതൊന്ന് ഡ്രൈ ആക്കി കിട്ടിയാൽ മതി. ഇനി നമ്മൾ ചെറിയ പീസായിട്ട് മുറിച്ച് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.